ഓട്ടോയുടെ പുതിയൊരു വീട്ടിലേക്ക് പേവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വീഡിയോ ആയിട്ടല്ല, ഒരു വണ്ടിയുടെ ഡെലിവറിയാണ്. നാം ഒരു റേസഡ് ആണ്, യമഹ റേസഡ്. അപ്പം അതിന്റെ ഒരു ഡെലിവറി ചെയ്യുന്ന വീഡിയോ കാര്യമൊക്കെ ചെയ്യാൻ എടുത്തിട്ടാണ്. ഒരു വണ്ടി എടുക്കുമ്പോൾ എന്തൊക്കെ നോക്കണം അങ്ങനെയൊക്കെ ചെയ്യാൻ എടുത്തിട്ടാണ്. ഞങ്ങളിപ്പോ വണ്ടിയിലാണ്, കുറച്ച് ഫ്രണ്ട്സും കാര്യമൊക്കെ ഉണ്ട് നമ്മുടെ കൂടെ. അപ്പൊ നമുക്ക് എന്തായാലും ബാക്കി അവിടെ എത്തിയിട്ട് എന്തായാലും ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പൊ നമ്മളിപ്പോ പേരാര് ടൗണിലാണ്. ടൗണിൽ നല്ല കുറച്ച് പെട്രോൾ പമ്പിന് മുമ്പിലായിട്ടാണ്. അപ്പൊ നമ്മളിവിടെ എത്തിയിരിക്കുവാണ്. ഇപ്പം നമ്മള് ഷോറൂമിലേക്ക് കാര്യമൊക്കെ കയറാൻ പോവാണ് ശരിക്കും. നമുക്കിനി ബാക്കി അത് നോക്കാം. പുറത്തായതുകൊണ്ടാണ് മാസ്കും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത്. അപ്പൊ ഇതാണ് വണ്ടിയും കാര്യമൊക്കെ. നമുക്കിപ്പോ ഡെലിവറി ചെയ്ത് കഴിഞ്ഞേ ഉള്ളൂ. വണ്ടി ഫുൾ സെറ്റാണല്ലോ. ഇനിയിപ്പം നേരെ നമ്മൾ വണ്ടി കൊണ്ടുവന്നു, അവിടുന്ന് റിവ്യൂ അടിച്ചിട്ടാണ് വണ്ടി ഇനി വിടുന്നുള്ളൂ. ഇതാണ് നമ്മുടെ ചക്കൻ, വണ്ടി എടുത്തേക്കുന്ന ചക്കൻ ഇതാണ് കാണുന്നത്. നമ്മൾ പേരാര് ഷോപ്പിൽ നിന്ന് തന്നെയാണ് വണ്ടിയും കാര്യങ്ങളെല്ലാം എടുത്തത്. റൊക്കം ക്യാഷും എടുത്ത് എടുത്തേക്കാണ്. 91,000 നമുക്കിപ്പോൾ ഓൺ റോഡ് ഫുൾ രജിസ്ട്രേഷനും കാര്യങ്ങളടക്കം വണ്ടിക്ക് റേറ്റ് വരുന്നുണ്ട്. മെയിനായിട്ട് അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. നമുക്കപ്പോൾ ഇനിയിപ്പോൾ ബാക്കി റിവ്യൂ കൂടി ഞാൻ പറയാം. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് നേരെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്നത്. വേറെ എങ്ങോട്ടും വിട്ടില്ല. ഷോറൂമിൽ നിന്ന് വണ്ടി എടുത്ത് നേരെ നമ്മുടെ ഗ്രൗണ്ടിലേക്കാണ് വണ്ടിയും കൊണ്ട് വന്നത്. അതായത് എന്തായാലും ഫസ്റ്റ് കിട്ടിയത്, അപ്പോൾ തന്നെ റിവ്യൂ ചെയ്തിട്ട് അങ്ങ് വിടാമെന്ന് കരുതി എന്തായാലും. അപ്പം 91,000 മുടക്കം വന്നു മൊത്തം. നമുക്ക് രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ, രജിസ്ട്രേഷനും കഴിഞ്ഞിട്ടില്ല, കിട്ടിയതുള്ള സാധനം. അപ്പോൾ മൊത്തം എല്ലാം കൂടി നമുക്ക് 91,000 മുടക്കം വരുന്നുണ്ട് വണ്ടിക്ക്. പിന്നെ ഇതിൻ്റെ ഒരു ചെറിയ വ്യത്യാസമുള്ള വേരിയൻറ്റും കൂടി വരുന്നുണ്ട്. ABS ഡിസ്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനും മീറ്ററും ഡിജിറ്റലായിട്ട് വരും. ഇത് സാധാരണ മീറ്ററും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിന് ഇതിനേക്കാൾ എനിക്ക് തോന്നുന്നു കുറച്ച് റേറ്റിന് വ്യത്യാസം കാര്യമൊക്കെ ഉണ്ട്. നമ്മുടെ ടൗണിലേക്ക് ആദ്യം വലിയ ടൗൺ ആയിരുന്നല്ലോ, അതുകൊണ്ടാണ് ഇത്ര റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇല്ലെങ്കിൽ ഇതിലും താഴെ വരുള്ളൂ. അപ്പോൾ നമുക്ക് ഇൻഷൂർ കിട്ടി, ഇൻഷൂറിന് IDV കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. 79,000 സംതിങ് ആണ് IDV കാര്യങ്ങളൊക്കെ വണ്ടിക്ക് വന്നേക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഫ്രണ്ടിൽ നോക്കുമ്പോൾ തന്നെ പഴയ റേസഡ് ആയിട്ട് ഒരു ഇതും വരുന്നില്ല. ഒരു എന്താണ് പറയുക, അത് ഇതുമായിട്ട് ഒരു ബന്ധമോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പേരിൽ മാത്രമാണ് ഒരു ബന്ധം വരുന്നത്. അപ്പം ഫ്രണ്ട് നമ്മുടെ ഒരു 12-ഇഞ്ചിൻ്റെ ടൂലെസ് ടയറും കാര്യമാണ്. വേറെ ഞാൻ പറഞ്ഞായിരുന്നു ഡിസ്ക് ബ്രേക്ക് വരുന്ന കാര്യം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ UBS ബ്രേക്കിംഗ് സിസ്റ്റം കാര്യമാണ് ഈ വണ്ടിക്ക് വന്നേക്കുന്നത്. ഫ്രണ്ടിൽ നോക്കുമ്പോൾ തന്നെയാണ് നല്ലൊരു ലുക്കും കാര്യമൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഒരു LED, ഇവിടെ ഒരു സാധാരണ ലൈറ്റും കാര്യമൊക്കെയാണ്. LED കാര്യങ്ങളൊന്നുമല്ല. ഇൻഡിക്കേറ്ററാണ് നമുക്ക് ഇവിടെ ആയിട്ടായിരുന്നു വരുന്നത്. പഴയതെന്ന് പറയുമ്പോൾ ഇവിടെയായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ഡിഫറൻസും കാര്യം വന്നു. മിറർ ഇച്ചിരി കൂടി ചെറുതായി മിറർ, പക്ഷേ യൂസ്ഫുള്ളാണ്. മിറർ വെച്ച് ഞങ്ങൾ ഓടിച്ച് നോക്കിയപ്പോൾ ഒന്നും സീനില്ല. മിറർ കൂടെ എല്ലാം കാണാനും കാര്യമൊക്കെ പറ്റുന്നുണ്ട്. മെയിനായിട്ട് ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ സൈഡിലേക്ക് വരുവാണെങ്കിലും നല്ലൊരു ലുക്കും കാര്യമൊക്കെ വരുന്നുണ്ട് വണ്ടിക്ക്. ആ ഒരു കളറിലാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബ്ലാക്ക് അടിപൊളി കളറും കാര്യമൊക്കെ തന്നെ വന്നിട്ടുണ്ട്. മെയിനായിട്ട് 125 cc ആണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള പവറും കാര്യമൊക്കെ വണ്ടിക്കുണ്ട്. ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് ഇവിടം വരെ എടുത്ത് നോക്കിയപ്പം എനിക്ക് എന്തായാലും അങ്ങനെയാണ് തോന്നിയത് പവറിൻ്റെ കാര്യത്തിലൊക്കെ. അപ്പം ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ മീറ്റർ ഒരു ചെറിയ മീറ്ററാണ്. അങ്ങനെ അത്രയും വലിയ വലിപ്പം ആരൊന്നും ഇല്ല. പഴയ വണ്ടിനെ വെച്ച് നോക്കുമ്പം കാണുമ്പോൾ 52 km കാര്യങ്ങളൊക്കെ ഓടിയിട്ടുള്ള വണ്ടി. അപ്പം മീറ്ററിൽ തന്നെ എല്ലാവർക്കും നല്ല രീതിയിൽ തിരിയുന്നില്ല. ഫ്യൂലിൻ്റെയും മീറ്ററിൻ്റെ സ്പീഡോമീറ്ററിൻ്റെയാണ് മെയിനായിട്ട്. പിന്നെ ഒരു കിലോമീറ്ററിൻ്റെ കൊടുത്തേന്ന് പറഞ്ഞാൽ കുറച്ച് വണ്ണിലൈറ്റും കാര്യങ്ങളൊക്കെ, ഇൻഡിക്കേറ്ററിൻ്റെ, ഹെഡ്ലൈറ്റിൻ്റെ, പിന്നെ എഞ്ചിൻ വണ്ണിലൈറ്റ് അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ ആക്സിലേറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതായത് ട്രാഫിക്കിലൊക്കെ പെട്ടിരിക്കുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ബ്രേക്ക് പിടിച്ചിരുന്ന വണ്ടി തന്നെ ഓഫ് ആവും. പിന്നെ നമ്മൾ പോകേണ്ട ടൈം ആകുമ്പോൾ ആക്സിലേറ്റർ അനക്കിയാൽ മതി, വണ്ടി സ്റ്റാർട്ടായി പൊക്കോളും. അത് നമുക്ക് അപ്പം ഇവിടെ സിഗ്നൽ കത്തി കിടപ്പുണ്ടാവും. വണ്ടി അങ്ങനെയാണ് ഉള്ളത്. അല്ലാണ്ട് നമ്മൾ ഓഫ് ആക്കിയതല്ലാന്നുള്ള ഇതിൽ സിഗ്നലും കാര്യങ്ങളൊക്കെ ഇവിടെ കത്തി കിടപ്പുണ്ടാവും. അത് നമുക്ക് വേണ്ടെങ്കിൽ ഇവിടെ ഓഫ് ആക്കാൻ ഒരു സ്വിച്ചും കൂടി നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബൈക്കിനൊക്കെ വരുന്ന പോലെ ഒരു കീ സ്വിച്ച് പോലെ ഇവിടെ ഒരു സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പം ഇടുമ്പോൾ വണ്ടി ഇങ്ങനെ നമ്മൾ ബ്രേക്ക് പിടിച്ച് നിർത്തുവാണെങ്കിൽ ഓഫ് ആയി പോകും. ഓഫ് ആക്കി ഇടുവാണെങ്കിൽ വണ്ടി അങ്ങനെ നിൽക്കില്ല. നമ്മൾ ബ്രേക്ക് പിടിച്ച സ്റ്റാർട്ടിങ്ങിൽ തന്നെ വണ്ടി നിന്നുകൊണ്ടിരിക്കും. അതൊക്കെയാണ് മെയിനായിട്ട് ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത്. BS6 വണ്ടിയാണ് ഗുണമായിട്ട്. പിന്നെ ഇവിടെ നമുക്കൊരു ഹുക്ക് പോലെ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇവിടെയുണ്ട്. അപ്പം ഇവിടെ നമുക്കങ്ങനെ വലിയ രീതിയിൽ സാധനങ്ങളൊന്നും വെക്കാൻ പറ്റുമെന്ന് പറയത്തില്ല. ജസ്റ്റ് വെക്കാം. അതുപോലെ കാല് നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു കംഫർട്ടിനായിട്ട് ഇങ്ങനെ ഒരു ഷേപ്പിങ്ങിൽ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്കൊരു പ്ലസ് പോയിൻറ്റ് കാര്യങ്ങളൊക്കെയാണ് വണ്ടിക്ക് മറ്റേ വണ്ടീനെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ സീറ്റ് നമ്മൾ തുറക്കുവാണെങ്കിൽ ഒരു 21 ലിറ്ററിൻ്റെ കപ്പാസിറ്റിയാണ് ഇതിന് സീറ്റിന് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് കമ്പനി വന്നപ്പോൾ ഉള്ള ഒരു സ്പാൻഡർ സെറ്റ്, അതായത് ഒരു സ്പാൻഡർ, ഒരു സ്കൂ ഡ്രൈവർ, പിന്നെ ഒരു ഫസ്റ്റ് എയ്ഡിൻ്റെ കിറ്റ്, അതത്രേ നമുക്ക് വണ്ടിക്ക് ഇതിന് വന്നിട്ടുള്ളൂ. അത് ഇൻഷുറിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് സാരിക്കാർഡും എല്ലാം അവർ തന്നെ വിറ്റാക്കി തരും ചെയ്തു. അതുപോലെ മാറ്റും കാര്യങ്ങളൊക്കെ അവർ തന്നെ ഇട്ട് തരും. അതിനൊന്നും നമുക്ക് ക്യാഷോ വരുന്നില്ല. ഇപ്പോഴത്തെ പുതിയ നിയമം അങ്ങനെ വന്നായിരുന്നു. അതിനൊന്നും എക്സ്ട്രാ ക്യാഷോ കാര്യങ്ങളോ, ഹെൽമെറ്റിന് എക്സ്ട്രാ ക്യാഷോ ആയിരുന്നു. പക്ഷേ ഹെൽമെറ്റ് കിട്ടിയാൽ നമുക്ക് ഒരു കാര്യമില്ല. ഒരു ലേഡീസ് ഹെൽമെറ്റാണ്, അതുകൊണ്ട് ഒരു യൂസും നമ്മൾ എന്തായാലും അത് മേടിക്കേണ്ടി വരും. പിന്നെ നമുക്കൊരു ഡിസ്വൻറ്റേജ് എന്ന് പറയാൻ പറ്റുന്ന ടാങ്ക് അകത്ത് തന്നെയാണ് കൊടുത്തത്. അതാണ് ഒരു ഡിസ്വൻറ്റേജ് ആയിട്ട് തോന്നിയേക്കുന്നത്. സാധാരണ ഇപ്പോൾ പുതിയ വണ്ടികൾക്കെല്ലാം പുറത്തേക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് മാത്രമാണ് ഒരു കുഴപ്പമായിട്ട് വരുന്നത്. ടാങ്ക് എന്ന് പറയുന്ന ഒരു 5.2 ആണ് ലിറ്റർ. അപ്പോൾ അത്രയും കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. നമുക്ക് വേണമെങ്കിൽ ശരിക്കും പറഞ്ഞത് എനിക്ക് തോന്നുന്നു ഈ ടാങ്കിൻ്റെ ഇച്ചിരി കൂടി പുറത്തേക്ക് കേൾക്കുമായിരുന്നെങ്കിൽ ഇവിടെ സ്റ്റോറേജ് ഇച്ചിരി കൂടി കൂട്ടാൻ പറ്റുമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അതാണ് എനിക്കൊരു പോരായ്മയായിട്ട് തോന്നിയത്. അതുപോലെ ചേസ് നമ്പർ ഇവിടെയാണ് കൊടുത്തേക്കുന്നത്. മിക്ക വണ്ടികൾക്കും ഇവിടെ തന്നെയായിട്ടാണ് വരുന്നതും കാര്യങ്ങളൊക്കെ. എനിക്ക് അത് മാത്രമായിട്ടാണ് ഒരു പോരായ്മയായിട്ട് ഈ വണ്ടി കണ്ടത് തോന്നിയത്. ടാങ്കിൻ്റെ ഒന്ന് പുറത്തേക്ക് കൊടുക്കുകയാണെങ്കിൽ അതും കൂടി പൊളിച്ചാൽ എന്തായാലും
മെയിൻ ആയിട്ട് ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ വരുന്നത് വണ്ടിൻ്റെ ലുക്കിനെ പറ്റി. പിന്നെ ഇപ്പം എന്ന് പറയുമ്പം സൗണ്ടിലൊന്നും അങ്ങനെ വലിയ വണ്ടി സ്റ്റാർട്ടാക്കി നമ്മൾ അറിയ പോലുമില്ല. ജസ്റ്റ് സ്റ്റാർട്ടാക്കി കാണിച്ചു തരാം. അതാണ് സ്റ്റാർട്ടാക്കി നമ്മൾ സെൽഫ് അടിയുന്ന പോലും നമ്മൾ അറിയുന്നില്ല. ജസ്റ്റ് ഒന്ന് വീല് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒന്നും കൊടുത്തിട്ടില്ല, എന്നിട്ടും വീല് ചെറുതായിട്ടൊരു രീതിയിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മെയിനായിട്ട് ഇതാണ് സൗണ്ടിങ്. നമ്മൾ ഓടിക്കുമ്പോൾ ഒന്നും അങ്ങനെ സൗണ്ടോ കാര്യങ്ങളോ നമുക്ക് ഫീൽ ചെയ്യുന്നൊന്നുമില്ല. മെയിനായിട്ട് അത്രയും കാര്യമാണ്. പിന്നെ ഓയിലിൻ്റെ കാര്യമൊക്കെ നമുക്ക് ആ പഴയൊരു എഞ്ചിൻ്റെ രീതിയിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഓയിലും ഗേജും കാര്യങ്ങളൊക്കെ നമുക്ക് എളുപ്പത്തിൽ നോക്കാൻ പറ്റുന്ന രീതിയിലും ഒക്കെ തന്നെയാണ് വന്നേക്കുന്നത്. ബെൽറ്റ് ആണെങ്കിലും മാറ്റാനും കാര്യങ്ങൾക്കൊക്കെ എളുപ്പം തന്നെയാണ്. എഞ്ചിൻ നമുക്ക് അങ്ങനെ പുറത്തും നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ BS4 BS6 ആയിട്ട് അങ്ങനെ വലിയ വ്യത്യാസമോ കാര്യങ്ങളൊന്നും തോരുന്നില്ല. ബ്രേക്കിങ്ങിന് ഞാൻ പറഞ്ഞ ഒരു UBS സിസ്റ്റമാണ്. അത് അറിയായിരിക്കും, നമ്മുടെ ഒരു ആക്റ്റീവ് ബ്രേക്കൊക്കെ ഉള്ള ഒരു സിസ്റ്റം ഇല്ല. ആ സിസ്റ്റം തന്നെയാണ് ഇതിനും വന്നേക്കുന്നത്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു ബ്രേക്ക് നമ്മൾ ഫ്രണ്ട് ബ്രേക്ക് അപ്ലൈ ചെയ്താലും രണ്ടുപേരെ ഇതിൽ തന്നെ എന്ന് വെച്ചാൽ ഫ്രണ്ടിനും ബ്രേക്കിനൊരു ഇതില്ല. ഇപ്പം ബ്രേക്ക് 80% ഫ്രണ്ട് 20%, ആ ഒരു രീതിയിലായിരിക്കും ബ്രേക്കിംഗ് അപ്ലൈ ആവുക. നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പം അത് നമ്മുടെ സേഫ്റ്റിയാണ്. എന്ന് വെച്ചാൽ സ്കിഡായി പോകാൻ അങ്ങനെയൊന്നും കാര്യങ്ങൾക്കൊന്നും വണ്ടി നിൽക്കില്ല. അത് നമ്മുടെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ബേക്കിലേക്ക് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ ചെളിയടിക്കും, അങ്ങനത്തെ ഒന്നും സീനില്ല. പിന്നെ ഈ ഇതിൻ്റെയൊക്കെ എന്തിനാന്ന് എനിക്കൊരു ഡൗട്ട് തോന്നിയായിരുന്നു. റിഫ്ലക്ടറോ കാര്യങ്ങളൊന്നും വേണമെന്ന് എനിക്ക് തോന്നിയില്ല. ഈ സൈഡിലൊക്കെ എന്തിൻ്റെ അതിൻ്റെ ഒന്നും ആവശ്യം എനിക്ക് തോന്നിയില്ല അത് കണ്ടപ്പം. പിന്നെ നമ്പർ പ്ലേറ്റിനായിട്ടാണെങ്കിലും ഇവിടെ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഓക്കെ, അതൊക്കെ അടിപൊളിയും കാര്യങ്ങളൊക്കെയാണ്. ഇൻഡിക്കേറ്റർ കൊടുത്തേക്കുന്നത് എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. ഫ്രണ്ടിലത്തെ അങ്ങനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ബേക്കിലത്തെ എനിക്ക് ലുക്ക്, ബേക്കിൽ നോക്കുമ്പോൾ ലുക്ക് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ആ ഒരു റിഫ്ലക്ടറും കൂടി മാറ്റുമായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു. മെയിനായിട്ട് നമുക്ക് ലുക്കിൽ ഇത്രയാണ് പറയാനുള്ളത്. അതുപോലെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒരു ഗ്രാഫിക്സും രീതിയിൽ തന്നെ ചെയ്തേക്കുന്നതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ. സീറ്റ് എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ ഒരു കമ്പനി വന്നപ്പം ഇവിടുന്ന് ഷോറൂമിൽ നിന്ന് അടിച്ചിട്ട് വന്ന സീറ്റാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. പക്ഷേ ഞാൻ തുറക്കുമ്പോൾ അവിടെ സ്റ്റിച്ചിങ് ചെയ്തൊക്കെ ഒരു പാടിങ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വൈസർ ഇങ്ങനെ നമുക്ക് നോക്കുമ്പോൾ ഒരു ലുക്കും കിട്ടുന്നുണ്ട്. പക്ഷേ ഓടിക്കുമ്പം നമുക്ക് അതും കൊണ്ട് അങ്ങനെ യൂസ്ഫുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇവിടെ ഒരു ലൈറ്റും കാര്യമൊക്കെ വരുന്നുണ്ട്. സ്റ്റാർട്ടിങ് താക്കോലിടുമ്പോൾ തന്നെ ആ ലൈറ്റ് കത്തിക്കുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്, മറ്റ് വേറെ രീതിയിലും. അപ്പോൾ ഇതൊക്കെ ഒരു ലുക്കാണ് വണ്ടിക്ക്. നമുക്ക് ഞാൻ പറഞ്ഞു നേരത്തെ പഴയ സെഡാറും ഇതായിട്ട് ഒരു ബന്ധവും വരുന്നില്ല ലുക്കിൽ. ഇപ്പോൾ ഈ പേരിൽ മാത്രമാണ് ഈ ഒരു ബന്ധം വരുന്നത്. BS6 സാധാരണ ചില വണ്ടികളൊക്കെ ആണെങ്കിൽ BS6 ആയിപ്പോൾ ഇപ്പം യമഹയുടെ V3 MT ഒക്കെ നോക്കുവാണെങ്കിലും ലുക്കിൽ അങ്ങനെ വലിയ വ്യത്യാസം വന്നില്ല. എഞ്ചിൻ്റെ ഒരു രീതിയിൽ മാത്രം വ്യത്യാസം വന്നു എന്നല്ലാണ്ട് ലുക്കിൽ അങ്ങനെ വ്യത്യാസം വന്നില്ല. പക്ഷേ സ്കൂട്ടികളിലെല്ലാം അവർ നല്ല രീതിയിൽ ഫസിന് വേണ്ടി ആണെങ്കിലും കണ്ടിട്ടുണ്ടാവും. എല്ലാത്തിലും നല്ല മാറ്റം വന്നു വണ്ടികൾക്കെല്ലാം മെയിനായിട്ട്. അപ്പോൾ മെയിനായിട്ട് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ബിക്കോസ് ഞാൻ പറഞ്ഞു നേരത്തെ വണ്ടി ഓടിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ വണ്ടി 50 കിലോമീറ്ററിലാണ് ഉള്ളത്. ഇപ്പോൾ കമ്പനി വന്നപ്പോൾ ഉള്ളതാണ്. സ്റ്റാർട്ടിങ് നമുക്ക് അങ്ങനെ തിരിവില്ല, ജസ്റ്റ് ഒന്ന് ബ്രേക്ക് പിടിച്ചാൽ നമ്മൾ സ്റ്റാർട്ടാക്കണം. മൂവിംഗ് ഒക്കെ നമുക്ക് ആ ഒരു വണ്ടീൻ്റെ ബൈക്കിൻ്റെ ഒക്കെ മൂവിങ് പോലെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഓടിക്കാൻ കംഫർട്ടാണ്, കുഴപ്പമില്ല. എനിക്ക് അത്യാവശ്യം ഹൈറ്റ് ഉള്ളതാണ്, അതിൻ്റെ ഒരു ചെറിയ ഇഷ്യൂ മാത്രമേ വരുന്നുള്ളൂ. രണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ വണ്ടിക്ക് ഓക്കെയാണ്. നമുക്കിപ്പോൾ അധികം അങ്ങനെ പവർ കയറ്റാൻ പറ്റില്ല. പുതിയ വണ്ടി അതാണ്, സർവീസ് പോലും കഴിഞ്ഞിട്ടില്ല. ഡെലിവറി കിട്ടി നേരെ റിവ്യൂ ചെയ്യാനാണ് നമ്മൾ വണ്ടി കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് അധികം പവർ കയറ്റാൻ പറ്റാത്ത. ഓടിക്കാനൊക്കെ സ്മൂത്താണ്, കാര്യമൊന്നും കുഴപ്പമൊന്നുമില്ല. 125 cc പവർ കിട്ടുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ഓടിക്കുമ്പോൾ ഒരു ഫീലിംഗ് കാര്യമൊക്കെ കിട്ടുന്നുണ്ട്. നമുക്കധികം പവർ കയറ്റി നോക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടക്കൂല. എന്തായാലും കിട്ടിയല്ലോ, ആകെ 51 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് മെയിൻ അങ്ങനെ ഞാൻ പറയുന്നത്. പിന്നെ മീറ്ററും കാര്യമൊക്കെ നമുക്ക് ഇവിടെ നോക്കുമ്പോഴാണ്. പിന്നെ ഈ ഒരു വൈസറിനെ ശരിക്കും പറയാൻ ആവശ്യം തോന്നുന്നില്ല ഇവിടെ നോക്കുമ്പോൾ. പിന്നെ വണ്ടിക്കൊരു ലുക്ക് കിട്ടാൻ വേണ്ടി മാത്രമാണെങ്കിൽ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. അല്ലാണ്ട് നമുക്ക് വേറെ യൂസോ കാര്യങ്ങളൊന്നും വൈസറെന്ന് പറയാനും പറ്റില്ല ശരിക്കും പറഞ്ഞാൽ ഇത്. അപ്പോൾ അതാണ്, മിററാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു അത്യാവശ്യം നമുക്ക് മിററിൽ കൂടെ ബാക്ക് ഭാഗം എല്ലാം കാണാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ അതോ കാര്യമൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഹോണൊക്കെ ആണെങ്കിലും നല്ല സൗണ്ടും കാര്യമൊക്കെ ഉണ്ട്. ഇപ്പോൾ കൂടുതൽ സ്കൂട്ടിക്കാണ് ഡിമാൻഡ്, അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് സൗണ്ടും കാര്യങ്ങളെല്ലാം പറയുന്നത്. അതുപോലെ എഞ്ചിൻ്റെ സൗണ്ടാണെങ്കിലും അങ്ങനെ ഒട്ടും സൗണ്ടില്ല, സ്മൂത്താണ്. സൗണ്ടിൻ്റെ കാര്യത്തിലൊക്കെ വണ്ടി ഒട്ടും സൗണ്ടോ കാര്യങ്ങളൊന്നും നമുക്കങ്ങനെ വരുന്നില്ല വണ്ടിക്ക്. വണ്ടി സ്റ്റാർട്ടിംഗ് ആണ്, നമുക്കങ്ങനെ തിരിയൂല. ബ്രേക്കിംഗ് ആണെങ്കിൽ നമുക്ക് അടിപൊളിയാണ് വണ്ടീൻ്റെ ബ്രേക്കിങ്ങും കാര്യങ്ങളൊക്കെ മൊത്തം. മെയിനായിട്ട് ഓടിച്ചുകൊണ്ട് ഇത്രയും കാര്യങ്ങളെ നമുക്ക് പറയാം. അപ്പോൾ ഞാൻ വണ്ടിൻ്റെ കാര്യങ്ങളായിരുന്നു മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ ഈ മൈലേജ് എന്ന് പറയുന്നത് 66 കമ്പനി പറയുന്നത്. നമുക്ക് കറക്റ്റ് അത്ര കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. വണ്ടി ഇപ്പോഴൊക്കെ അല്ലേ കിട്ടി തുടങ്ങി, ലോക്ക്ഡൗണിന് ശേഷമാണ് ശരിക്കും ഇത് കൈ കിട്ടാൻ തുടങ്ങിയത് വണ്ടി. അപ്പോൾ ഇത് ഇന്നലെ ബുക്ക് ചെയ്തു, ഇന്ന് തന്നെ ഡെലിവറിയും കാര്യമൊക്കെ ചെയ്തു, റെഡി ക്യാഷും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം ഇതിൻ്റെ മൈലേജ് നമുക്കിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചെക്ക് ചെയ്ത് നോക്കണം. കറക്റ്റ് അറിയത്തില്ല, യൂസ് ചെയ്ത ആരും അങ്ങനെ ഇല്ല. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ കമ്പനി ഷോറൂമിൽ തരുമ്പോൾ 100 രൂപേൻ്റെ എണ്ണ ഉണ്ടായിരുന്നു എന്നായിരുന്നു പറഞ്ഞത്. നമ്മൾ വീണ്ടും 100 രൂപയ്ക്ക് അടിച്ചു. അപ്പോഴത്തേക്ക് ഹാഫ് ടാങ്ക് കാണിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു 5.2 ലിറ്ററാണ് ഇതിൻ്റെ ടാങ്ക് കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എഞ്ചിനൊക്കെ പഴയ എഞ്ചിനും ടോർക്കലും ഇതിലൊക്കെയാണ് ചെറിയ വ്യത്യാസം കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. അങ്ങനെ വലിയ വ്യത്യാസം കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നമുക്ക് ഇനിയിപ്പം ഒരു മാസം പറയാൻ കഴിയാണ്ട് നമുക്ക് എന്തായാലും കാര്യങ്ങളൊന്നും പറയാം. സർവീസും കാര്യമൊക്കെ ചെയ്താലാണ് മൈലേജിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് പറയാനൊക്കെ പറ്റുള്ളൂ. മൈലേജ് ഉണ്ടാവും, യമഹയുടെ വണ്ടിക്കെല്ലാം സാധാരണ നല്ല മൈലേജ് കാര്യങ്ങളൊക്കെയാണ്. V3 തന്നെ ഉദാഹരണമാണല്ലോ. അത്രയും
പവറും കാര്യങ്ങളും അത്രയും എന്ന് വെച്ചാൽ 155 സി സി ഉള്ള വണ്ടിക്ക് തന്നെ അത്രയും മൈലേജും കാര്യങ്ങളും അവർ തരുന്നുണ്ട് എമഗാൻ്റെ എഞ്ചിൻ. അപ്പോൾ പിന്നെ ഇതിൽ നമുക്ക് പറയേണ്ട ആവശ്യമില്ല. എൻ്റെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് എനിക്ക് കിട്ടിയ വേണ്ടി റേസെഡ് ആയിരുന്നു. അപ്പോൾ അതിനൊക്കെ എനിക്ക് 40 മുകളിൽ മൈലേജും കാര്യമൊക്കെ കിട്ടുന്നുണ്ട് റേസെഡിന്. പിന്നെ അതിന് സെഡ് ആർ ഇറങ്ങി, ഇപ്പോൾ ഇതാ അടുത്ത സെഡ് ആർ വന്നേക്കുന്നു. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് കാര്യങ്ങൾ. സെഡിൻ്റെ ഒരു ഫാനാണെന്ന് പറയാൻ വേണമെങ്കിലും അപ്പം അതാണ് മെയിൻ ഉള്ള കാര്യങ്ങൾ. അപ്പം മെയിനായിട്ട് വണ്ടിനെ കുറിച്ച് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്, വണ്ടീൻ്റെ ഡെലിവറി അടക്കമുള്ള ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഒരിക്കലും. അപ്പോൾ മാക്സിമം കാര്യങ്ങൾ ഷെയറും കാര്യങ്ങളൊക്കെ ചെയ്യും എന്തായാലും. അപ്പം ഞാൻ പറയുന്ന വില എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ ഷോറൂമിൽ റേറ്റ് ആണ്. പലയിടത്തും വിലയിലെ ചേഞ്ചും കാര്യങ്ങളൊക്കെ വരും. നമ്മളിപ്പോൾ കണ്ണൂർ ടൗണിൽ നിന്ന് എടുക്കുവാണെങ്കിൽ ഇതിലും വില കുറഞ്ഞായിരിക്കും വരിക. അത് ഓരോ സ്ഥലത്തേക്ക് എത്തുമ്പോൾ അതിൻ്റെതായ റേറ്റും കാര്യങ്ങളും വ്യത്യാസം വരും. ഇൻഷുറിൻ്റെ ചാർജിങ്ങിനാണെങ്കിലൊക്കെ ചെറിയ വ്യത്യാസം വരും. അങ്ങനെയാണ് ഞാനിപ്പം 91,000 ഇവിടെ ഓൺ റോഡ് പ്രൈസും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്, രജിസ്ട്രേഷനും കാര്യങ്ങളടക്കം മൊത്തം. അപ്പം നമുക്ക് എന്തായാലും ഇനി അടുത്ത വീഡിയോ കാണാം എന്തായാലും.